ഒരു ദിവസം രാവിലെ ഉറക്കമുണർന്ന് നിങ്ങൾ പതിയെ വീടിന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. പക്ഷേ അവിടെ ആരെയും തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. എങ്ങും പൂർണ്ണമായ നിശബ്ദത മാത്രം. സമയം കുറച്ച് മുമ്പോട്ടേക്ക് കടന്നു പോകുമ്പോഴാണ് നിങ്ങൾ ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുന്നത്. നിങ്ങളുടെ കുടുംബാംഗങ്ങളും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരും നിങ്ങളുടെ നാട്ടുകാരും എല്ലാം തന്നെ ഇപ്പോൾ മരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്നാൽ ഇതുപോലൊരു കാര്യം തന്നെയായിരുന്നു ആഫ്രിക്കയിലെ ലേക് ന്യൂസിനടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് സംഭവിച്ചത്. 1700-ലധികം വരുന്ന മനുഷ്യരുടെ മരണത്തിന് കാരണമാക്കിയ ആ ശപിക്കപ്പെട്ട ഗ്രാമത്തിൽ സംഭവിച്ച യഥാർത്ഥ കാര്യങ്ങളിലേക്കാണ് ഇന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. വെൽക്കം ബാക്ക് ടു എഫ്വേൾഡ്. അഫ്ലു ഹിയർ. August 1986 നേരം പതിയെ പതിയെ പുലർന്നു വരികയാണ്. വെസ്റ്റ് ആഫ്രിക്കയിലെ കാമറൂണിന് സമീപത്തെ അപ്പർ ന്യൂസിൽ താമസിക്കുന്ന എഫ്രൈം വളരെ പണിപ്പെട്ടുകൊണ്ടാണ് കണ്ണു തുറക്കുന്നത്. അയാൾക്ക് വലിയ തോതിലുള്ള ക്ഷീണം അനുഭവപ്പെട്ടിരുന്നു. എന്താണ് തലേ ദിവസം സംഭവിച്ചതെന്ന് ഇതിനിടയിൽ തന്നെ അയാൾ ഓർത്തെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. രാത്രിയിൽ വലിയൊരു ശബ്ദം കേട്ടിരുന്നതായിട്ട് മാത്രമേ അയാൾക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് യാതൊരുവിധ പിടിയുമില്ല. വളരെ പണിപ്പെട്ടുകൊണ്ട് പതിയെ പതിയെ ആ കിടക്കയിൽ നിന്നും അയാൾ എഴുന്നേക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നുണ്ട്. പക്ഷെ അയാൾക്ക് വലിയ തോതിൽ തലചുറ്റൽ അനുഭവപ്പെടാൻ ആരംഭിക്കുകയാണ്. അയാൾ അവിടെ തന്നെ ഏതാനും സമയം ഇരിപ്പുറപ്പിക്കുകയാണ്. എല്ലാം ഒന്ന് ശരിയായി എന്ന് തോന്നിയപ്പോൾ പതിയെ പതിയെ എഫ്രൈം തൻ്റെ വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ അവിടെ എല്ലാം തീർത്തും വിചിത്രമായിട്ട് അയാൾക്ക് തോന്നി. സാധാരണഗതിയിൽ ഒരുപാടധികം ആളുകൾ പുറത്ത് അയാൾ കാണാറുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം ആരെയും തന്നെ വീടിന് പുറത്ത് അയാൾക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പർ ന്യൂസിൻ്റെ തെരുവോരങ്ങളിൽ ഒരാൾ പോലുമില്ല. എങ്ങും വലിയ തോതിലുള്ള നിശബ്ദത മാത്രം. കിളികളുടെ കളകളാരവങ്ങളോ മൃഗങ്ങളുടെ ശബ്ദങ്ങളോ ആളുകളുടെ സംസാരങ്ങളോ ഒന്നും തന്നെയില്ല. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അയാൾക്ക് യാതൊരുവിധ പിടിയുമില്ലായിരുന്നു. ഈ ഗ്രാമത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം തന്നെ അവിടെ വിട്ട് പോയോ എന്ന് പോലും ഈ സമയങ്ങളിൽ അയാൾ ചിന്തിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് വേണ്ടി അയാൾ തൊട്ടടുത്ത വീടിൻ്റെ കതകിൽ ചെന്ന് മുട്ടുകയാണ്. ആ ഒരവസരത്തിൽ ആ കതക് പൂർണ്ണമായിട്ടും ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ കതകിൻ്റെ ചെറിയ വിടവിലൂടെ അതിനകത്ത് കിടന്നുകൊണ്ട് ആ വീട്ടിലുള്ള ആളുകൾ ഉറങ്ങുന്നതായിട്ട് എഫ്രൈം കാണുകയാണ്. ഈ ഒരു അവസരങ്ങളിൽ അയാൾ ചിന്തിച്ചത് താൻ ഒരു പക്ഷേ ഇന്ന് പതിവിലും നേരത്തെ എഴുന്നേറ്റതുകൊണ്ടായിരിക്കാം ബാക്കിയുള്ളവരെല്ലാം തന്നെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു കാര്യമായിരുന്നു. അതിനാലൊക്കെ തന്നെയും തൻ്റെ ദിനചര്യകളിലേക്കായിട്ട് എഫ്രൈം കടക്കുകയാണ്. പതിയെ പതിയെ ലേക് ന്യൂസിൻ്റെ സമീപത്തുകൂടെ ലോവർ ന്യൂസിലേക്കുള്ള അയാളുടെ സഞ്ചാരം അയാൾ അവിടെ ആരംഭിക്കുകയാണ്. ഈ ഒരു അവസരങ്ങളിലെല്ലാം തന്നെ അയാൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇരുഭാഗത്തുമായിട്ട് വലിയ മേച്ചിൽപ്പുറങ്ങളാണ്. സാധാരണഗതിയിൽ അവിടെ ഒരുപാടധികം ആടുമാടുകൾ മേഞ്ഞു നടക്കാറുണ്ട് അതിരാവിലെ തന്നെ. പക്ഷെ ഇന്നത്തെ ദിവസം പശുക്കളെല്ലാം തന്നെ നിലത്ത് കിടന്നുറങ്ങുന്നതായിട്ടാണ് എഫ്രൈമിന് കാണാൻ സാധിച്ചത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്താണ് അവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളത്? യാതൊരുവിധ പിടിയും ഈ കാര്യങ്ങളെക്കുറിച്ച് ഇല്ലാതിരുന്ന എഫ്രൈം പതിയെ പതിയെ ആ പശുക്കളുടെ അടുത്തേക്കായിട്ട് ചെന്ന് നിൽക്കുന്നുണ്ട്. ആ ഒരവസരത്തിലാണ് അയാൾ ആ ഞെട്ടിക്കുന്ന കാര്യം മനസ്സിലാക്കുന്നത്. ഈ പശുക്കൾ ഒന്നും തന്നെ കിടന്നുറങ്ങുന്നതല്ല, മറിച്ച് അവയെല്ലാം തന്നെ മരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഒരൊറ്റ പശു പോലും ഒരൊറ്റ ആടുമാടുകൾ പോലും അവിടെ ജീവനോടുകൂടിയില്ല. വലിയ തോതിൽ ഭയപ്പെട്ടു പോയ എഫ്രൈം എത്രയും പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് തൻ്റെ ഭവനത്തിലേക്ക് ഓടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോഴാണ് വിദൂരതയിൽ നിന്നും ഒരു സ്ത്രീയുടെ ശബ്ദം, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ശബ്ദം അയാളുടെ കർണപടങ്ങളിൽ വന്ന് പതിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അയാൾ ആ സ്ത്രീയുടെ ശബ്ദം കേട്ടിടത്തേക്ക് ഓടി ചെല്ലുകയാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അയാൾക്ക് കാണാൻ സാധിക്കുന്നത് ശരീരം മുഴുവൻ പൊള്ളുന്നു എന്ന് അലറി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. മാത്രമല്ല അവരുടെ അരികിലായിട്ട് ഏതാനും മനുഷ്യർ കിടക്കുന്നുണ്ട്. അവരാരും തന്നെ അനങ്ങുന്നില്ല. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അവരുടെ എല്ലാ മൂക്കുകളിലായിട്ട് രക്തത്തിൻ്റെ പാടുകൾ കൂടെ കാണാമായിരുന്നു. അതെ, അവരെല്ലാം തന്നെ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, മരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം യാഥാർത്ഥ്യമാണോ അതോ താൻ ഇപ്പോഴും സ്വപ്നം കണ്ടിരിക്കുകയാണോ എന്ന് ആ ഒരു നിമിഷത്തിൽ വല്ലാണ്ട് എഫ്രൈം ചിന്തിച്ചു പോവുകയാണ്. എന്നാൽ പതിയെ പതിയെ ഇതെല്ലാം യാഥാർത്ഥ്യമാണ് എന്നൊരു സത്യം അയാൾ തിരിച്ചറിയുന്നു. ലോവർ ന്യൂസിൻ്റെ തെരുവോരങ്ങളിലൂടെ അയാൾ നടന്നു നീങ്ങുമ്പോൾ വ്യത്യസ്ത തരത്തിൽ ഒരുപാടധികം മനുഷ്യരുടെ മൃതദേഹങ്ങൾ അങ്ങിങ്ങായിട്ട് അയാൾക്ക് കാണാൻ സാധിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അയാൾ ചിന്തിച്ചത് വീടിന് പുറത്തിറങ്ങിയിട്ടുള്ള മനുഷ്യർക്ക് മാത്രമായിരിക്കുമോ മരണം സംഭവിച്ചത്, ഇത്തരത്തിൽ അപകടം പിടഞ്ഞിട്ടുള്ളത് എന്നൊരു കാര്യമായിരുന്നു. അതിനാൽ തൊട്ടടുത്ത വീടുകളുടെ അകത്തേക്കെല്ലാം കയറിക്കൊണ്ട് അയാൾ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഉറങ്ങിക്കൊണ്ടിരിക്കെ മരണപ്പെട്ട മനുഷ്യരെ മാത്രമായിരുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്, എന്ത് താൻ ഇനി ചെയ്യണമെന്ന് യാതൊരുവിധ പിടിയുമില്ലാതെ എഫ്രൈം നിന്ന നിമിഷങ്ങളായിരുന്നു അത്.
ഈ ഒരു അവസരങ്ങളിൽ എഫ്രൈമിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് കുട്ടിക്കാലത്ത് തന്റെ മുത്തച്ഛൻ പറഞ്ഞു നൽകിയ ചില കഥകളായിരുന്നു. ഒരു കാലത്ത് ഈ ഒരു ലേക്ക് ന്യൂസിനെ അല്ലെങ്കിൽ ന്യൂസ് തടാകത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് അപ്പർ ന്യൂസിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ തടാകവും കടന്ന് ലോവർ ന്യൂസിലേക്ക് യാത്ര തിരിക്കാൻ വേണ്ടി താമസം മാറാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പക്ഷേ പല ആളുകൾക്കും ഈ കാര്യത്തിൽ വലിയ തോതിലുള്ള ഭയമുണ്ടായിരുന്നു. അവരെല്ലാം സമാധാനിപ്പിച്ചുകൊണ്ട് അവരുടെ നേതാവ് മുൻപോട്ടേക്ക് വരികയും നിങ്ങൾ ആരും ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരുമായി യാത്ര ആരംഭിക്കുകയും ചെയ്തു. ന്യൂസ് തടാകത്തിൻ്റെ കരയിലെത്തുമ്പോൾ ആ നേതാവ് ഉറക്കെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് തൻ്റെ രണ്ട് കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തി. അതോടുകൂടെ തന്നെ ആ തടാകത്തിലെ വെള്ളം രണ്ടായി മാറി നിൽക്കുകയും അവർക്ക് സഞ്ചരിക്കാനായി അതിൽ പുതിയൊരു വഴി തെളിയുകയും ചെയ്തു. നേതാവിനെ പിന്തുടർന്നുകൊണ്ട് ആ ജനങ്ങളെല്ലാം തന്നെ ആ ന്യൂസ് തടാകത്തിലൂടെ നടക്കാൻ ആരംഭിച്ചു. എന്നാൽ ഏറെക്കുറെ പകുതി ഭാഗത്തെത്തിയപ്പോൾ നേതാവിൻ്റെ കരങ്ങളിൽ എന്തോ ഒന്ന് വന്ന് കടിക്കുകയാണ്. അതോടുകൂടെ മന്ത്രങ്ങൾ പൂർണ്ണമായിട്ടും നിശ്ചലമാവുകയാണ്. നേതാവ് പതിയെ പതിയെ കൈകൾ താഴേക്ക് താഴ്ത്താൻ ആരംഭിക്കുകയാണ്. വലിയ തോതിൽ തന്നെ ന്യൂസ് തടാകത്തിലുണ്ടായിരുന്ന വെള്ളം ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് മേൽ പതിക്കുകയും ആ സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. പക്ഷെ ഒരിക്കലും അവരുടെയൊന്നും ആത്മാവ് അവിടെ വിട്ടു പോയിരുന്നില്ല. അവയെല്ലാം തന്നെ ലോവർ ന്യൂസിനെയും അതിലുള്ള ആളുകളെയും നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ലോവർ ന്യൂസ് എന്ന് പറയുന്ന ഭാഗം പൂർണ്ണമായിട്ടും ഒരു ശപിക്കപ്പെട്ട ഗ്രാമമായിട്ട് പോലും മാറിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും തൻ്റെ കൺമുന്നിൽ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എഫ്രൈം ആദ്യം തന്നെ ചിന്തിച്ചത് ഇതെല്ലാം ആ മരണപ്പെട്ട ആളുകളുടെ ആത്മാക്കളുടെ പണിയായിരിക്കും, ആ ശപിക്കപ്പെട്ട ഗ്രാമത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കും എന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇതെല്ലാം ആലോചിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് തൊട്ടടുത്തൊരു വീട്ടിൽ നിന്നും വലിയ തോതിലുള്ള നിലവിളി അയാൾ കേൾക്കുന്നത്. അയാൾ അങ്ങോട്ടേക്ക് വേഗം ഓടി ചെല്ലുന്നുണ്ട്. അവരവസരത്തിൽ കട്ടിലിൽ നിന്നും എഴുന്നേക്കാൻ വലിയ തോതിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് അയാൾക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ അടുത്തെത്തിയപ്പോൾ അയാൾക്ക് പറയാനുണ്ടായിരുന്നത് തൊട്ടടുത്ത മുറിയിൽ എൻ്റെ മകളുണ്ട്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നോക്കൂ എന്നതായിരുന്നു. എഫ്രൈം ആ മുറിക്കകത്ത് കയറി ചെന്ന അവസരത്തിൽ ആ കുട്ടി അവിടെ മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണാൻ സാധിച്ചത്. എത്രയും പെട്ടെന്ന് തന്നെ എഫ്രൈമും ആ വീട്ടിലെ വ്യക്തിയും കൂടെ അയാളുടെ ബൈക്ക് എടുത്തുകൊണ്ട് തൊട്ടടുത്ത ഗ്രാമത്തിലേക്ക് ചീറിപ്പായുന്നുണ്ട്. അവിടെ ചെന്നുകൊണ്ട് തങ്ങളുടെ ഗ്രാമത്തിൽ സംഭവിച്ച ഈ ദുരന്തത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. പക്ഷെ ആരും തന്നെ ആ കാര്യങ്ങൾ പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. എങ്കിലും പിന്നീട് അവരും ആ സത്യം മനസ്സിലാക്കുകയാണ്. ലോവർ ന്യൂസിൽ താമസിച്ചിരുന്ന ഏറെക്കുറെ 1700 വരുന്ന മനുഷ്യർക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. വലിയ തോതിൽ തന്നെ ലോകമാധ്യമങ്ങളെല്ലാം തന്നെ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. സത്യത്തിൽ എന്താണ് അന്നേ ദിവസം അവിടെ സംഭവിച്ചതെന്ന് അറിയുന്നതിന് വേണ്ടി കണ്ടെത്തുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കുകയാണ്. ഈ അവസരങ്ങളിൽ ന്യൂസ് തടാകത്തിലെ വെള്ളം പരിശോധിച്ചു നോക്കിയപ്പോൾ അത് ചുവപ്പ് നിറത്തിലാണ് കാണപ്പെട്ടിരുന്നത്. അതിനാലൊക്കെ തന്നെയും സമീപവാസികളായിട്ടുള്ള ഇത്തരം ഒരു ദുരന്തത്തിൽ നിന്നും അതിജീവിച്ചവർക്കെല്ലാം തന്നെ പറയാനുണ്ടായിരുന്നത് എല്ലാത്തിനും കാരണം ആത്മാക്കളാണ്, പ്രേതങ്ങളാണ് എന്നൊരു കാര്യമായിരുന്നു. മറ്റു ചില ആളുകൾ പറഞ്ഞത് എന്തൊക്കെയോ തരത്തിലുള്ള ചില സീക്രട്ട് മിഷനിലൂടെ ഗവൺമെൻറ് തന്നെയാണ് ഈ ആളുകളുടെ എല്ലാം മരണത്തിന് കാരണമായിട്ടുള്ളത്, ഗവൺമെൻറ് തന്നെയാണ് എല്ലാവരെയും കൊന്നൊടുക്കിയത് എന്ന കാര്യമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഈ തടാകത്തിൽ ഇത്തരത്തിലൊരു നിറവ്യത്യാസം കണ്ടതോടുകൂടിയിട്ടാണ് പല ജിയോളജിസ്റ്റുകളും ഈ പ്രദേശത്തിലേക്ക് വന്നെത്തിച്ചേരുന്നത്, അവരുടെ നേതൃത്വത്തിലും കാര്യമായ നിലയിലുള്ള അന്വേഷണങ്ങൾ ആരംഭിക്കുന്നത്. അവയൊക്കെ തന്നെയാണ് ഈ രഹസ്യങ്ങളുടെ എല്ലാം ചുരുളകൾ അഴിച്ചതും. ഏറെക്കുറെ 2 മുമ്പ് ഇതിന് സമീപത്തുള്ള മൊണോൺ എന്നു പേരുള്ള തടാകത്തിൻ്റെ കരയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന 37 ആളുകൾക്കും ഇതുപോലെ തന്നെ മരണം സംഭവിച്ചിരുന്നു. സത്യത്തിൽ ഈ തടാകങ്ങൾ തന്നെയാണ് ഇത്രയും ആളുകളുടെ മരണത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് വലിയ തോതിലുള്ള അഗ്നിപർവ്വത സ്ഫോടനം കാരണമായിട്ട് നിർമ്മിതമായിട്ടുള്ള കുഴിയിൽ പിന്നീട് വെള്ളം നിറഞ്ഞിട്ടാണ് ഈ തടാകങ്ങളൊക്കെ തന്നെയും, മോൺ തടാകമാണെങ്കിലും ന്യൂസ് തടാകമാണെങ്കിലും ഒക്കെ തന്നെ നിർമ്മിതമായിട്ടുള്ളത്. കൊക്കു എന്നു പേരുള്ള ഒരു വോൾക്കാനിക് പ്ലേറ്റിന് മുകളിൽ നില കൊണ്ടുകൊണ്ടിരിക്കുന്ന ഇനാക്റ്റീവായിട്ടുള്ള വോൾക്കാനോകളാണ് ഈ തടാകങ്ങൾ എന്നും വിശേഷിപ്പിക്കാം. അതിനാലൊക്കെ തന്നെയും ഇതിനടിഭാഗത്തായിട്ട് ഇന്നും വലിയ തോതിലുള്ള രാസപ്രവർത്തനങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. വലിയ തോതിലുള്ള കാർബൺ ഡയോക്സൈഡും മറ്റ് വോൾക്കാനിക് ഗ്യാസുകളും എല്ലാം തന്നെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 22 വലിയ തോതിൽ ന്യൂസ് തടാകത്തിൽ നിന്നും കാർബൺ ഡയോക്സൈഡും അതോടൊപ്പം തന്നെ മറ്റു വോൾക്കാനിക് ഗ്യാസുകളുമെല്ലാം പുറത്തേക്ക് എത്തുകയുണ്ടായി. അതിൻ്റെ അളവ് പരിശോധിച്ച് നോക്കുമ്പോൾ ഏറെക്കുറെ 100,000 മുതൽ 300,000 ടണ്ണോളമാണ്.
സമീപത്തുള്ള വില്ലേജുകളിലേക്ക് ഗ്രാമങ്ങളിലേക്കെല്ലാം തന്നെ വലിയ തോതിൽ ഈ കാർബൺ ഡയോക്സൈഡും മറ്റു ടോക്സിക് ആയിട്ടുള്ള ഗ്യാസുകളും എല്ലാം വ്യാപിക്കുകയാണ്. വലിയൊരു മേഘം പോലെ അത് മാറുകയാണ്. നമുക്കറിയാം, ഓക്സിജനേക്കാൾ 1.5 മടങ്ങ് ഭാരക്കൂടുതലുള്ള കാർബൺ ഡയോക്സൈഡ് ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ കെട്ടിക്കിടക്കാൻ ആരംഭിക്കുകയാണ്. ആളുകളൊക്കെ തന്നെയും ഇത് ശ്വസിക്കാൻ ആരംഭിക്കുകയാണ്. അതോടുകൂടെ പല ആളുകൾക്കും വലിയ തോതിൽ മയക്കം അനുഭവപ്പെടുകയാണ്. ചിലർക്കൊക്കെ ശരീരത്തിൽ വലിയ തോതിൽ പൊള്ളുന്നത് പോലെ അനുഭവപ്പെടുകയാണ്. ശരീരം മുഴുവൻ കത്തുന്നത് പോലെ അനുഭവപ്പെടുകയാണ്. മറ്റു ചില ആളുകൾക്ക് ഈ ടോക്സിക് ഗ്യാസുകളെല്ലാം ശ്വസിച്ചത് കാരണമായിട്ട് ഉറക്കത്തിൽ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അന്നേ ദിവസം ആ ലേക്ക് ന്യൂസിന് സമീപത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ സംഭവിച്ചത്. വലിയ തോതിൽ തന്നെ അയൺ റിച്ച് ആയിട്ടുള്ള ഈ ഒരു വോൾക്കാനോയുടെ അല്ലെങ്കിൽ തടാകത്തിൻ്റെ അടിഭാഗത്തുള്ള വെള്ളം മുകളിലേക്ക് എത്തിച്ചേരുന്നത് കാരണമായിട്ട്, അത് പിന്നീട് ഓക്സിജനുമായിട്ട് സമ്പർക്കം വന്നത് കാരണമായിട്ടായിരുന്നു ലേക്ക് ന്യൂസിലെ വെള്ളം പൂർണ്ണമായിട്ടും ചുവന്ന നിറത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പല ആളുകളും അന്നേ ദിവസം രാത്രിയിൽ വലിയൊരു ശബ്ദം കേട്ടതായിട്ട് പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ജിയോളജിസ്റ്റുകളും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുമൊക്കെ നിരന്തരമായിട്ട് അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്, പഠനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതിനുള്ള കൃത്യമായൊരു ഉത്തരം കണ്ടെത്താൻ അവർക്ക് സാധിക്കാതെ പോവുകയാണ്. അവർ വിശദീകരിക്കുന്നത് ഒരുപക്ഷെ എന്തെങ്കിലും തരത്തിലുള്ള ഭൂമി കുലുക്കമോ ലാൻഡ്സ്ലൈഡ് അല്ലെങ്കിൽ മണ്ണിടിച്ചിലോ അതുമല്ല എങ്കിൽ ഈ ഒരു ലേക്ക് ബെഡിന് അടിഭാഗത്തായിട്ടുള്ള ചെറിയൊരു വോൾക്കാനിക് ഇറപ്ഷനോ കാരണമായിരിക്കാം ഇത്തരത്തിലൊരു വലിയ ശബ്ദം നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളത്. ഒരുപക്ഷെ ആ ഒരു സംഭവം തന്നെയായിരിക്കാം ഇത്തരത്തിൽ വലിയ തോതിൽ ഈ ഒരു ലേക്കിനടിഭാഗത്ത് കുടുങ്ങിക്കിടന്ന കാർബൺ ഡയോക്സൈഡിനെ പുറത്തെത്തിച്ചതും ഈ ആളുകളുടെ എല്ലാം മരണത്തിന് കാരണമാക്കിയതുമെന്നാണ്. അപ്പം എന്തായാലും നമ്മളൊരു വീഡിയോസോടെ വേണ്ടപ്പിയാണ്. വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരമൊരു കാര്യം സംഭവിച്ചതിന് ശേഷം ലേക്ക് ന്യൂസിന് സമീപത്ത് താമസിക്കുന്ന പല ആളുകളെയും ഗവൺമെൻറ് നിർബന്ധിച്ചുകൊണ്ട് അവിടെ നിന്നും മാറ്റി താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പലരും അവിടെ നിന്നും വിട്ടുപോരാൻ, അവിടെ നിന്നും മാറി താമസിക്കാൻ തയ്യാറാവാതെ ഇന്നും ആ പ്രദേശങ്ങളിലായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരിൽ പല ആളുകളും ഇന്നും വിശ്വസിക്കുന്നത് ഇതെല്ലാം തന്നെ ഈ ശപിക്കപ്പെട്ട വില്ലേജിൻ്റെ കാരണമായിട്ട് അല്ലെങ്കിൽ ആത്മാക്കളുടെ പ്രേതങ്ങളുടെ കാരണമായിട്ട് സംഭവിച്ചതാണ്, അവർ തന്നെയാണ് ഈ 1700 വരുന്ന സാധാരണക്കാരെ കൊന്നൊടുക്കിയത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴ്ന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല ഒരുപാടധികം വീഡിയോസുകളുമായി കണ്ടുവിട്ടാന്ന് പ്രതീക്ഷയോടെ.